വീണ്ടും വരുന്നവനായ യേശു കർത്താവിന്റെ നാമത്തിൽ ഏവർക്കും വന്ദനം. പുതുദിനം തിരുസന്നിധിയിൽ എന്ന പ്രാർത്ഥനാ നിമിഷങ്ങളിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ രാജു തോമസ് അച്ഛൻ. ഒരു ദുഃഖവെള്ളി കഴിഞ്ഞുപോയി എങ്കിലും ദുഃഖവെള്ളിയുടെ ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. ദുഃഖങ്ങളുടെ സംഗമഭൂമിയായ കാൽവറി മലയുടെ ഉയരത്തിൽ ലോക രക്ഷകനായ ക്രിസ്തു ക്രൂശിക്കപ്പെട്ടതായിട്ടുള്ള ദിനം, മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി ഭൂമിക്കും ആകാശത്തിനും മധ്യേ മരത്തിൽ തൂങ്ങിയ കർത്താവിന്റെ ദയനീയമായ നിലവിളി ഉയർന്ന ദിവസം. എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്ത്? നമ്മുടെ നല്ല നാളുകൾക്ക് വേണ്ടി കർത്താവ് അവന്റെ ഇന്നുകളെ നമുക്ക് നൽകി. ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നാം അനുഭവിക്കുന്ന എല്ലാ സന്തോഷങ്ങൾക്ക് പിന്നിലും എല്ലായ്പ്പോഴും ഒരു വേദനയുടെ ചരിത്രമുണ്ടാകാം. ഒരമ്മ തന്റെ കുഞ്ഞിനെ മടിയിൽ വെച്ച് താലോലിച്ച് സന്തോഷിക്കുമ്പോൾ ആ അമ്മ ആ കുഞ്ഞിന് ജന്മം നൽകുവാൻ വഹിച്ച വേദനയുടെ ചരിത്രം ആ അമ്മയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടാകാം. മനുഷ്യവർഗത്തിന് രക്ഷയുടെ സന്തോഷം നൽകിയ ക്രിസ്തു, ആ സന്തോഷം നാം ഇന്ന് അനുഭവിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ ക്രൂശിന്റെ വേദനയുടെ ചരിത്രമുണ്ട്. മനുഷ്യവർഗത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ ക്രിസ്തു പ്രായശ്ചിത്തമായി, എനിക്ക് വേണ്ടി കർത്താവ് കാൽവറി ക്രൂശിൽ പിടഞ്ഞു മരിച്ചു. രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന കാലഘട്ടം, ലക്ഷക്കണക്കിന് യഹൂദന്മാരെ ഗ്യാസ് ചേമ്പറുകളിലിട്ടും കഴുകുമരത്തിലേക്ക് അയച്ചും വെടിവെച്ചും കൊന്നതായിട്ടുള്ള നാസി പടയാളികളുടെ നാസി ഭരണത്തിന്റെ ക്രൂരത, പോളണ്ടിലെ ആസ്വിഷ് ജയിൽ വളരെ കുപ്രസിദ്ധമാണ്. അവിടെ നടന്നതായിട്ടുള്ള ഒരു സംഭവം ഇതാ. ആ തടവിൽ നിന്നും തടവുകാരിൽ ഒരാൾ തടവ് ചാടിപ്പോയി. ക്രൂരനായ ഭരണാധികാരികൾ ശിക്ഷ വിധിച്ചു. അവിടെയുള്ള 10 പേർക്ക് വധശിക്ഷ. ഒരാൾ തടവ് ചാടിയതിന്റെ പേരിൽ 10 പേർക്ക് വധശിക്ഷ. ഓരോരുത്തരെ അങ്ങനെ ശിക്ഷയ്ക്ക് വിധേയാക്കുകയാണ്. ഒടുവിൽ ഫ്രാൻസിസ്ക ജോൺ എന്ന മനുഷ്യന്റെ ഊഴം വന്നു. താൻ മരണത്തിന് ഏൽപ്പിക്കപ്പെടുവാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ ഫ്രാൻസിസ്ക ജോൺ ഉറക്കെ നിലവിളിക്കുവാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ഭാര്യയോർത്ത്, മക്കളെയോർത്ത്, നാടിനെയോർത്ത്, തന്റെ ജീവിതത്തെ ഓർത്ത്, തന്റെ ഭാവിയെ ഓർത്ത് വല്ലാതെ തേങ്ങി തേങ്ങി കരയുകയാണ്. ആഷ്വിറ്റ്സ് ജയിലിന്റെ ആ ഇരുമ്പഴികൾക്കുള്ളിലും ഇടനാഴികളിലും ഈ മനുഷ്യന്റെ തേങ്ങൽ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ആ ജയിലിന്റെ അടുത്ത സെല്ലിൽ മറ്റൊരാളുണ്ട്. അദ്ദേഹത്തിന്റെ പേര് ഫാദർ മാക്മില്ലൻ കോൾബേ എന്നാണ്, ഒരു കത്തോലിക്ക പുരോഹിതൻ. ഫ്രാൻസിസ്ക ജോണിന്റെ നിലവിളി ഈ കാത്തലിക് പുരോഹിതന്റെ ചെവികളിൽ എത്തിച്ചേരുകയാണ്. ഫാദർ മാക്മില്ലൻ കോൾബേ പട്ടാള അധികാരികളോട് വിളിച്ചു പറഞ്ഞു, ജയിൽ അധികാരികളോട് വിളിച്ചു പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഫ്രാൻസിസ്ക ജോൺ എന്ന ആ മനുഷ്യനെ വിടുക, എന്നെ ആ സ്ഥാനത്ത് കൊല്ലുക, വധിച്ചുകൊള്ളുക എന്ന് ആ കാത്തോലിക് പുരോഹിതൻ പറയുകയാണ്. ഒടുവിൽ ഫ്രാൻസിസ്ക ജോണിനെ സ്വതന്ത്രനായി വിടുകയും ഫാദർ മാക്മില്ലൻ കോൾബേ എന്ന കത്തോലിക്ക പുരോഹിതനെ കാർബോളിക് ആസിഡ് തന്റെ ശരീരത്തിൽ കുത്തിവെച്ച് കൊല്ലുകയുമാണ്. 1971 ഫാദർ മാക്മില്ലൻ കോൾബേയെ കത്തോലിക്ക സഭ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചു. 1982 അദ്ദേഹത്തെ വിശുദ്ധനായി സഭ പ്രഖ്യാപിക്കുകയാണ്. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ വിടുതലിന് വേണ്ടി, ഫ്രാൻസിസ്ക ജോൺ എന്ന മനുഷ്യന്റെ വിടുതലിന് വേണ്ടി തന്റെ സ്വന്തം ജീവൻ നൽകിയതായിട്ടുള്ള മാക്മില്ലൻ കോൾബേ, അദ്ദേഹത്തിന്റെ ചരിത്രം, അദ്ദേഹത്തിന്റെ ജീവിതചരിത്രം സുവർണ ലിപികളിൽ ഇന്നും എഴുതപ്പെട്ടിരിക്കുന്നു. അതേ കാൽവറി ക്രൂശിൽ എനിക്ക് വേണ്ടി എന്റെ കർത്താവ് യാഗമായി തീർന്നു, എന്റെ കർത്താവ് എനിക്ക് വേണ്ടി മരിച്ചു. ദുഃഖവെള്ളിയാഴ്ചയുടെ ആ നിമിഷങ്ങളിൽ ഹൃദയത്തിൽ കരം വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, നമുക്ക് പറയാം
ദൈവമേ, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി നീ കാൽവറി ക്രൂശിൽ മരിച്ചുവല്ലോ. പാട്ടുകാരൻ പാടുന്നത് പോലെ ഇത്രമാം സ്നേഹത്തെ എത്ര നാൾ തള്ളി ഞാൻ. ഈ മഹാപാപത്തെ ദൈവമേ ഓർക്കരുതേ, ഓർക്കരുതേ. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ദൈവമേ, നീ നിലവിളിച്ചത് എനിക്ക് വേണ്ടിയാണെന്നുള്ള ബോധം എൻ്റെ ഹൃദയത്തിലുണ്ട്. അങ്ങയ്ക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിതം സമർപ്പിക്കുന്നു എന്ന് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവെ, ഒരു ദുഃഖ വെള്ളിയാഴ്ച കൂടെ കാണുവാൻ അങ്ങ് ഞങ്ങളെ അനുവദിച്ചതിനായി സ്തോത്രം. ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് ഞങ്ങൾ വരുന്നു. കർത്താവെ, നിന്റെ രക്ഷയുടെ സന്തോഷം ഞങ്ങൾ തിരിച്ചറിയുന്നു. നിന്റെ വേദനയുടെ നിലവിളിയുടെ ശബ്ദം ഞങ്ങൾ കേൾക്കുന്നു. ദൈവമേ, ഞാൻ ഹൃദയത്തിൽ ഞങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. അടിയങ്ങളെ ഈ ദിനം അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.